ഗൈസ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ഓഫ് റോഡ് വന്നേക്കാണ്. നമ്മുടെ അടുത്തൊക്കെയാണ് ഗൈസ്, അങ്ങനെ ദൂരത്തൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ ബാക്കിലൊക്കെ ഒരു ചെറിയ ജമ്പൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ചുറ്റ ഗൈസ് വെറുതെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ വീഡിയോസ് ഇടാന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 2 മാസം ചെയ്യുകയാണ്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടുണ്ട്, അപ്ലോഡായൊന്നും എനിക്കറിയില്ല ഗൈസ്. എനിക്ക് പഠിക്കുക, പിന്നെ പരീക്ഷ ഇപ്പോൾ മിഡ് ടൈം തുടങ്ങി, അതുകൊണ്ട് ഇങ്ങനെ സമയം കിട്ടണം ഗൈസ്. ശരിക്കും നമ്മൾ വെക്കേഷനിൽ നമ്മൾ പൊളിക്കും ഗൈസ്. സടവ് ചെറിയ ജമ്പുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ അടുത്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ വെറുതെ പറയുന്നത്. കുറച്ച് എൻ്റെ കൂട്ടുകാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നാളെയും മറ്റന്നാളും മുടക്കാണ്, അതുകൊണ്ടാണ്. എപ്പോഴാണ് വരാമെന്ന് അറിയില്ല കൂട്ടുകാരൻ. നമ്മളിങ്ങനെ കട്ടിയായിരിക്കുക. ഞാൻ വെറുതെ ഇങ്ങനെ വാമപ്പയാണ് കൈ സൈക്കിളിങ്ങിൻ്റെ. നിങ്ങളെല്ലാവരും വാമപ്പയാണേ. ഇങ്ങനെ ഞാൻ അതുകൊണ്ട് വാമപ്പയാണ്. നന്നായി സൈക്കിൾ MTB ഒക്കെ ഓടിക്കണവരാണെങ്കിൽ എന്തായാലും വാമപ്പ് ചെയ്യും. വാമപ്പ് ചെയ്താൽ ഭയങ്കര ഇതാണ്, യൂസ്ഫുള്ളാണ് നമ്മൾ ഓഫ് റോഡ് ചെയ്യുമ്പോഴേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നമ്മുടെ സ്റ്റാൻഡും കൂടി ഇത് കരുതിക്കോ. നമ്മുടെ വീഡിയോ എത്ര ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആയിരിക്കും ബൈ.